ഡിസംബർ മാസം തുടങ്ങിയപ്പോൾ മുതൽ നമ്മൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു സമയം വന്നിരിക്കുകയാണല്ലേ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. ഇന്നല്ല, നാളെയാണ്, പക്ഷേ എനിക്ക് ഇന്നല്ലേ വരാൻ പറ്റുള്ളൂ. ഇന്നല്ലേ നമ്മുടെ എക്സോ ലഞ്ച് ബോക്സുമായി ഞാൻ വരുന്ന ദിവസം. അപ്പോൾ വെൽക്കം ടു എക്സോ സൂപ്പർ ജെൽ ലഞ്ച് ബോക്സ്, കോ പവർഡ് ബൈ പിട്ടാപ്പള്ളി ഏജൻസീസ്, ദ മോസ്റ്റ് ട്രസ്റ്റഡ് നെയിം ഇൻ ടി വി, മൊബൈൽസ് ആൻഡ് അപ്ലയൻസസ്. സ്പെഷ്യൽ പാർട്ണർ മിൽമ, കേരളം കണികണ്ടുണരുന്ന നന്മ. എൻ്റർടൈൻമെൻറ്റ് പാർട്ണർ വണ്ടല അമ്യൂസ്മെൻറ്റ് പാർക്ക് കൊച്ചി. ഇന്നത്തെ ക്രിസ്മസ് സ്പെഷ്യൽ എന്താണെന്നൊക്കെയല്ലേ. ക്രിസ്മസ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് വരുന്നത് എന്തൊക്കെയാണ്? ക്രിസ്മസ് കേക്കാണ് എൻ്റെ മനസ്സിൽ ആദ്യം വരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നൊരു സ്പെഷ്യൽ ആൾ എൻ്റെ കൂടെ ഉണ്ട്. ദീപചേച്ചി, ഇങ്ങോട്ട് വാ. ഇതൊരു വളരെ വിദഗ്ധമായ പ്ലാനിങ് ആണ് എൻ്റെ. അതായത് കഴിഞ്ഞ ആഴ്ച നിങ്ങൾ ദീപചേച്ചിനെ ഓൾറെഡി കണ്ടു, നമ്മുടെ കോൺടെസ്റ്റ് വിന്നറാണ് എക്സോ ലഞ്ച് ബോക്സിൻ്റെ. അപ്പോൾ ചേച്ചി വന്നിട്ട് ഇവിടെ കുറച്ച് ഡെസേർട്സ് ഒക്കെ ഉണ്ടായപ്പോൾ മുതൽ ഞാൻ വിചാരിച്ചതാണ് പറ്റിയൊരു ദിവസം ചേച്ചിനെ വീണ്ടും കൊണ്ടുവരണം, അത് ക്രിസ്മസ് ആണ്. ചേച്ചിയുടെ കൈ കൊണ്ട് തന്നെ ഇതാവട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ വരാൻ പറഞ്ഞത്. ഇതെന്താണ് സംഭവം? ഇത് ഓൺട്രമോ എന്ന് പറയും, ഒരു ഫ്രഞ്ച് പേസ്ട്രിയാണ്. കോക്കനട്ട് ബെറി ഓൺട്രമോ. ഇത് ടാർട്ടാണ്, ഇത് ചോക്ലേറ്റ് ഷെല്ലാണ്. ഇൻസൈഡ് ഉള്ള എയർ മിൽക്ക് ചോക്ലേറ്റും പിന്നെ മേലെ ബട്ടർ ക്രീമിൽ കോഫി സിറപ്പ്. ഓക്കെ, അപ്പോൾ ഒരു കോഫി ചോക്ലേറ്റ് ടാർട്ട്. പിന്നെ ഇത് എൻ്റെ ഒരു ബെസ്റ്റ് സെല്ലർ തന്നെയാണ്, ലെമൺ കേക്കാണ്. ഏറ്റവും കൂടുതൽ ഓർഡർ കിട്ടുന്ന ഐറ്റമാണോ ഇത്? ഇതൊരു ഇക്കണോമിക്കൽ റേഞ്ചിൽ പോകുന്ന കാരണം ഇത് നന്നായിട്ട് പോകുന്ന, ഒത്തിരി പേർക്ക് പിന്നെയും പിന്നെയും ഓർഡേഴ്സ് നമ്മൾ ഒത്തിരി പേരെ നിന്ന് വരുന്ന ഒരു ഐറ്റം ആണ് ലെമൺ കേക്ക്. ലെമൺ കേക്ക്. ഓക്കെ, അപ്പൊ താങ്ക് യു സോ മച്ച് ചേച്ചി. എന്തായി ക്രിസ്മസ് ഒക്കെ? അതെ, ക്രിസ്മസിന് ഒരുപാട് വിശേഷങ്ങളൊക്കെ നിങ്ങളെയാണ് ആദ്യം കേൾക്കേണ്ടത്. നല്ല റെഡൊക്കെ ഇട്ട് ക്രിസ്മസ് ലുക്കിനും വൈറ്റ് ഒക്കെ ഇട്ടിട്ട് നല്ല നല്ല കളർ, നല്ല അടിപൊളി തീം. അത് ഞാൻ ഞെട്ടിപ്പോയ വേറൊരു കാര്യം എന്താ പറയുക, എനിക്ക് ബെർണാച്ചനെ കണ്ടിട്ട ഞാൻ കാണുമ്പോൾ മുതൽ, നിങ്ങളുടെ യൂട്യൂബ് ചാനലാണെങ്കിലും ടി വിയിലാണെങ്കിലും ഒക്കെ മോൻ വന്നിട്ടുള്ളപ്പോ കുഞ്ഞല്ലേ, പെട്ടെന്ന് മഞ്ജു ചേച്ചിയുടെ ഡബിൾ പൊക്കത്തിൽ നിൽക്കാറില്ല. മോൻ എന്ത് ചെയ്യാണ്, എത്ര കിലോ പഠിക്കുന്നത്? ഞാൻ 7. 7? ഓക്കെ. പേര്? നത്താനിയൽ. നത്താനിയൽ. ഞാൻ ശരിക്കും പറഞ്ഞ മഞ്ജു ചേച്ചിനെയും സിമി ചേച്ചിനെയും ഒക്കെ ബ്ലാക്ക് കീസ് വ്ലോഗിലാണ് കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് അതിന് മുമ്പേ കുറെ വർഷങ്ങളായിട്ടുള്ള പരിചയം? ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് തുടങ്ങിയിട്ട് 12 വർഷമായി. അതെ, ഒരു റിയാലിറ്റി ഷോയിൽ തുടങ്ങിയ ഫ്രണ്ട്ഷിപ്പാ, ഇപ്പൊ ആത്മബന്ധമായി. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, മരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും 10 മിനിറ്റിൽ കൂടുതൽ, ഞാൻ ആദ്യം മരിച്ചാല് 10 മിനിറ്റിൽ കൂടുതൽ ഇവിടെ നിർത്തൂല, ഞാൻ അങ്ങോട്ട് വിളിക്കും. എന്തുകൊണ്ടാണെന്നറിയാമോ? അങ്ങേ ലോകത്ത് പോയി നമുക്ക് ദുഷിപ്പ് പറയാനാ. ഞങ്ങൾക്ക് ഞങ്ങള് രണ്ടുപേരും മാത്രമേ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ, ബാക്കി എല്ലാരെയും ഞങ്ങൾ എന്തെങ്കിലും കുറ്റം കാണും. ഒരു ജ്യൂസ് ഉണ്ടാക്കി എന്ത് നല്ല ഭംഗിയായിരിക്കും, പക്ഷെ ഞങ്ങൾക്ക് അത് ഇഷ്ടമല്ല. എന്തൊരു കൗതുകാണേ, കൗതുകാണേ. എന്റെ മനസ്സിൽ വന്നിട്ടുള്ള ഒരു ചോദ്യമാണ്, എന്തുകൊണ്ട് ബ്ലാക്ക് കീസ് എന്നുള്ള പേരിടുന്നേ? അതെന്താന്ന് വെച്ചാലേ, എല്ലാവരും പറയും ഇതിങ്ങനെ ഒരു നിങ്ങളൊരു സഹതാപത്തിന് വേണ്ടിയിട്ട് ഇട്ടതല്ലേ, ആ നിങ്ങൾക്ക് നിറം വിറ്റ് ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ. സത്യത്തിൽ അതല്ല. ഞങ്ങളൊക്കെ ഒരു ബ്രൗൺ ടോണിലുള്ള ആൾക്കാരാണ്. പക്ഷെ നമ്മളുടെ ചെറുതിലൊക്കെ നമ്മളെന്തോ വലിയ തെറ്റുകാരാണെന്നും നമുക്കെന്തോ വലിയ കുറവുണ്ടെന്നും ഒക്കെ നമ്മളെ നോക്കിയിട്ട് അയ്യോ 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 എന്താ ഇങ്ങനെ ഇരിക്കണേ. അത് പ്രത്യേകിച്ച് സിബ്ലിങ്സ് ആരെങ്കിലും വെളുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ചേച്ചി വെളുത്തതാണ്. അയ്യോ ജോസിലെ രണ്ട് മക്കളിലൊരെണ്ണം കറുത്തുപോയല്ലേ. നിരന്തരം നമ്മളിങ്ങനെ കേൾക്കുമ്പോ നമുക്ക് സ്വാഭാവികമായിട്ട് മനുഷ്യരല്ലേ, കുഞ്ഞുങ്ങളല്ലേ, തെറ്റുന്നതിനേക്കാൾ കൂടുതൽ നമുക്ക് ഒരാളെ ഫേസ് ചെയ്യാനൊക്കെ ഭയങ്കര പ്രയാസമായിരുന്നു, സങ്കടമായിരുന്നു. ഞാൻ കണ്ണാടിയിലൊക്കെ നോക്കിട്ട് ഞാൻ കരഞ്ഞിട്ടുണ്ട്, ദേഷ്യം വന്നിട്ട് ഇത് എന്തിങ്ങനെ ഇരിക്കണേ, അതില്ല എന്നെ ആർക്കും ഇഷ്ടമല്ല. അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ഒരു ഇൻഫീരിയറ്റി കോംപ്ലക്സ് നമ്മുടെ ഉള്ളിൽ വരാൻ തുടങ്ങും. പക്ഷെ വളർന്ന് കുറച്ച് മുമ്പോട്ട് പോയി നമുക്കൊരു കോൺഫിഡൻസ് ഒക്കെ വന്നു കഴിയുമ്പോൾ നമുക്ക് ഇപ്പോൾ നമുക്കറിയാം ഇതൊന്നും അല്ല, ഇതൊന്നും നമ്മുടെ കാര്യത്തിൽ ഇതൊന്നും അല്ല എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ ഞങ്ങൾ വന്ന വഴി കൂടി വരുന്ന ഒരുപാട് കുട്ടികളുണ്ട്, ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇത് ഒരു മോശം സംഗതിയല്ല, ദിസ് ഇസ് ബ്യൂട്ടിഫുൾ എന്ന് പറയാൻ വേണ്ടിയിട്ടിട്ട പേരാണ് ബ്ലാക്ക്.